ഈ ഗാന്ധിയപ്പൂപ്പനെ കോട്ട് വലിച്ചൂരി എറിഞ്ഞിട്ട് ഒരു മുണ്ടു കൊടുത്ത് ഒരു പൂപ്പും പോച്ച് ഇങ്ങനെ ആളുകളുടെ ഇടയിലേക്ക് പോയി. ദയാബായി എന്ന് പറയുന്ന ഒരാളിനെ പൂർണ്ണമായി അറിയാത്ത ആൾക്കാരാണ് കൂടുതലും. പലരും മലയാളി എന്ന രീതിയിൽ പോലും അറിയില്ല. ആദ്യം പറഞ്ഞു 10 രൂപ, അത് കഴിഞ്ഞ് പെട്ടെന്ന് തിരുത്തി 10 രൂപയെ. ഞാൻ പറഞ്ഞു എന്താ ഭാഷ മാറി തന്നെ, ഈ മലയാളികളെ ഇങ്ങനത്തെ മൂക്കുത്തി ഇടുകയല്ല. ഞാനൊരു കോല കയറിയായിരുന്നു, മരം കയറിയ ഒരു മടഞ്ചാടി എന്നുള്ള പേരുണ്ടല്ലോ, അതുണ്ട്, മരം കയറിയായിരുന്നു. തോട്ടത്ത് നിന്നുണ്ട് ചെറുക്കന്മാർ, എന്ന് മരം കയറി, എന്ന് കോലയെ കയറി, എന്ന് കോല വണ്ടിയെ കയറി. ഒരു ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു പ്രണയം ഉണ്ടായിരുന്നു, ലവ് അഫെയർ. അപ്പുറത്ത് ബോംബിടുന്നതിൻ്റെ ഒച്ച കേൾക്കാം, ഭൂമി ഇങ്ങനെ ക്ഷയിക്കുകയോ, ഞാൻ ഈ കർട്ടൻ ഇങ്ങനെ മാറ്റി നോക്കും അവിടെ എന്താണെന്ന്. എനിക്ക് ക്യൂരിയോസിറ്റി ആയിട്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ അഗെൻ നത്തിങ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച വഴിയെ ഞാൻ നടന്നു, ഞാൻ ബോധ്യമായത് ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധമാണല്ലോ ആദ്യത്തെ സിനിമ, എന്തുകൊണ്ടാണ് രണ്ടാമത്തെ സിനിമ ഒരു ബയോപിക്, ഒരു ഹിന്ദി ബയോപിക്, ആൻഡ് വൈ ദയാബായി? ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വർഷങ്ങളായിട്ടുള്ളൊരു ഡ്രീമായിരുന്നു. ഞാൻ ഫസ്റ്റിലെ ദയാബായിയെ കാണുന്നത് ട്രിവാൻഡ്രത്ത് IFFK വെച്ചിട്ടാണ് കാണുന്നത്. IFFK നന്ദിതദാസിൻ്റെ ഫിറാക്കോ എന്ന് പറഞ്ഞ അതിൻ്റെ സ്ക്രീനിങ്ങിന് വരുമ്പം അന്ന് എനിക്ക് ദയാബായി അറിയില്ല, ഞാൻ ജസ്റ്റ് കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല. നമ്മൾ അന്ന് സോഷ്യൽ മീഡിയ അങ്ങനൊന്നും അത്രയില്ലല്ലോ, സാധാരണ ഫോണ്, ലാൻഡ് ഫോണുള്ള സമയം. അപ്പോൾ ഫിറാക്കുന്ന സ്ക്രീനിങ്ങിന് വരുമ്പം പ്രത്യേക തരം ഡ്രസ്സ് ധരിച്ചൊരു ഇതാ എന്ന് വെച്ചാൽ ഇതേപോലുള്ള ഓർണമെന്റ്സുകളും ഒക്കെ ഇട്ട ഒരു ആളിനെ കണ്ടുകൊണ്ടേ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് ആരാന്ന്, അപ്പോൾ അടുത്തൊന്നും പോകാനുള്ള നമ്മൾ സ്റ്റുഡൻസാണ്. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു അത് പുള്ളിക്കാരത്തി പേരെന്ത് വലിയ സംഭവമാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സ്ക്രീനിങ് ഫുള്ള് നമ്മൾ കണ്ടു, ഈ ഒരാളിനെ കണ്ടു. പിന്നീടാണ് നമ്മൾ അന്വേഷിക്കും പറയുന്നത് ദയാബായി എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ചിട്ടാണ്. അങ്ങനെ നമ്മളുടെ പ്രൊഡ്യൂസർ ഷൈസീപ്പൻ, അപ്പം അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പം അങ്ങനെ ഞങ്ങളൊരിക്കലും ഇങ്ങനെ സംസാരിച്ചപ്പോൾ ബയോപിക്കുകളെ കുറിച്ചിട്ട്, ഒന്നാലോ മഹായുദ്ധത്തിന് ശേഷം അടുത്തത് എന്തെന്ന് നോക്കിയിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഒരു കോമൺലി വെറുതെ ഒരു ഡിസ്കഷൻ വന്നു. ഡിസ്കഷൻ വന്നപ്പോൾ ഇങ്ങനെ ബയോപിക്കിനെ കുറിച്ച് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെയിൽ എനിക്കുള്ള ആഗ്രഹമുള്ളൊരു സംഭവമുണ്ട് ദയാബായിയുടെ ബയോപിക് എന്ന് പറഞ്ഞു. പുള്ളിയും പറഞ്ഞു ഓക്കെ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ ദയാബായി എങ്ങനെ കോണ്ടാക്ട് ചെയ്യുമെന്നുള്ളൊരു വലിയ സംഭവമായിരുന്നു. അങ്ങനെ ദയാബായിയുടെ അനിയൻ്റെ വീട്ടിൽ പൂരണിയിൽ പോയിട്ട് നമ്പർ എടുത്തിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് ദയാബായി നമ്മൾ വിളിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം വയനാട് ഒരു സമരം തന്നെ വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് എല്ലാം പറഞ്ഞു. അങ്ങനെയാണിത് തുടങ്ങിയത്. അപ്പം നമ്മൾ ഡിസ്കഷൻ വന്നപ്പോൾ തന്നെ ദയാബായി എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ മലയാളത്തിൽ എടുക്കാൻ പറ്റില്ല എന്ന് നമുക്ക് 100% അറിയായിരുന്നു. എന്ന് വെച്ചാൽ പ്രവർത്തനം ഇവിടെ ജനിച്ചു വളർന്നെങ്കിലും പ്രവർത്തന മേഖല മുഴുവൻ മധ്യപ്രദേശാണ്. അപ്പം എന്തായാലും ഒബിയസ്ലി അവിടേക്ക് പോയി. അങ്ങനെയാണിത് സംഭവിച്ചത്. അപ്പം ദയാബായിയുടെ പെർമിഷൻ ഇല്ലാതെ ഒരിക്കലും പറ്റില്ല. ദയാബായി ചെന്നു, ഞങ്ങൾ സംസാരിച്ചു. അപ്പം ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം അത്രയേ ഉള്ളൂ, നിങ്ങൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യും, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഞങ്ങനെ ഒരു ദിവസം അവിടെ വെയിറ്റ് ചെയ്ത് പിറ്റേ ദിവസം പറഞ്ഞു ഓക്കെ നിങ്ങൾ ഗോ അഹെഡ്, ഞാൻ പെർമിഷൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത് തന്നെ. ഫസ്റ്റ് ഡേ എന്നോട് പറഞ്ഞ ഡയലോഗ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഫസ്റ്റ് ഡേ അവിടെ ചെന്നു, ഒരു ഉച്ചയായപ്പോഴേ ചെന്നു, പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഗ്രാമം കാണാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു, അപ്പം എൻ്റെ റിയൽ നെയിം റാം എന്നാണ്, എൻ്റെ സ്ക്രീൻ നെയിമാണ് ശ്രീവരുൺ. അപ്പം എന്നോട് റാം എന്നാണ് ദയാബായി വിളിക്കുന്നത്. അപ്പം ദയാബായി എന്നോട് പറഞ്ഞത് റാം കേരളമായിട്ട് കമ്പയർ ചെയ്യരുത്, ഇത് 100 വർഷങ്ങൾക്ക് മുമ്പുള്ള കേരളമാണ്, അങ്ങനെ ഇവിടെ കാണാവൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് തുടക്കം. കന്യാസ്ത്രീ ആവാൻ പോയ മേഴ്സി മാത്യു ദയാബായി ആയ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ജീവിതം എന്താണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ സിനിമയാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ദിവസം ആലോചിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാനൊന്നും ആലോചിച്ചില്ല. ആ സിനിമ വരട്ടെ, അവർ വരുമല്ലോ സംസാരിക്കാം, അങ്ങനെ അത് വരട്ടെ, അത്രേ ഓർത്തുള്ളൂ. ഡോക്യുമെൻ്ററി ഒത്തിരി ആയിട്ടുണ്ട്, എനിക്ക് അത്രയൊന്നും മനസ്സിലോട്ടും ഇത് ഉള്ളിലോട്ട് കയറുന്നില്ല എന്നായിരിക്കുന്നു. പക്ഷേ ഡോക്യുമെൻ്ററി ഇങ്ങനെ ഇത്ര ആയതുകൊണ്ട് ഏകദേശം അതുപോലെ അങ്ങ് പോകും എന്നേ തോന്നിയുള്ളൂ.
കന്യാസ്ത്രീ ആവാൻ പോയ ആള് അത് വിട്ടപ്പോഴും ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, പേടിയല്ലായിരുന്നു ഹോപ്പായിരുന്നു ഉള്ളതെന്ന്. ലൈഫിൽ എങ്ങനെയാ എല്ലാ കാര്യങ്ങളെയും അങ്ങനെ എടുക്കാൻ പറ്റുന്നത്? അതിന് കാരണം അതെന്താ പറയുന്നത്, ഒരു പ്രണയം, ഒരു ലക്ഷ്യം, ഒരു ഇൻറ്റൻസീവായിട്ടുള്ള ഒരു പ്രണയം ഉണ്ടായിരുന്നു, ഒരു ലവ് അഫെയർ. പുരുഷനും അത് പറയുമ്പോൾ എല്ലാവരും ഓർക്കും ഇവിടെ ഇവള് പുരുഷനുമായിട്ടല്ല, 3 വയസ്സിൽ തുടങ്ങിയ പ്രണയമാണ്. അത് ഒരു ജീവിത രീതി, ഒരു ജീവിതത്തെയാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ളൊരു ലൈഫ്. അത് ഓരോ സ്റ്റോറി കേട്ട് വായിച്ച് അതങ്ങനെ രൂപപ്പെട്ട് വന്നതാണ്. പപ്പ ജയിലിലും ഒക്കെ കിടന്ന ഒത്തിരി പൊതുപ്രവർത്തകനാണ്, വളരെ ഇൻവോൾവ് ആയിട്ടുള്ളത്. അപ്പോൾ വീട്ടിലുള്ളപ്പം ഞാൻ പപ്പായുടെ കൂടെയാണ് കിടക്കുന്നത് രാത്രി. അപ്പോൾ ഒത്തിരി കഥ പറയും ഉറങ്ങുന്നത്, അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കഥ. ഗാന്ധി അപ്പൂപ്പൻ്റെ കഥയാണ് എൻ്റെ പ്രണയത്തിൻ്റെ തുടക്കം. ഈ ഗാന്ധി അപ്പൂപ്പനെ കോട്ട് വലിച്ചൂരി എറിഞ്ഞിട്ട് ഒരു മുണ്ടു കൊടുത്ത് ഒരു പൂപ്പും പൊതിച്ച് ഈ തടി കൊണ്ടുള്ള ചെരുപ്പ്, മെതിയടി എന്ന് പറയുന്നു, വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഈസിലി അണ്ടർസ്റ്റുണ്ട്. അങ്ങനത്തെ ചെരുപ്പ് ഇട്ട് ഒരു വടിയും കുത്തി ഇങ്ങനെ ആളുകളുടെ ഇടയിലേക്ക് പോയി നിറയുന്നു. ആ സീനാണ്, അവിടെയാണ് പ്രണയം തുടങ്ങിയത്. അപ്പം അങ്ങനെ ഒരു ലൈഫിനെ പ്രേമിച്ചതുകൊണ്ട് അത് ശരിക്കും അനുഭവിക്കാനുള്ള ഒരു ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ്, ഇതല്ല ഇതല്ല ഇതിങ്ങനെ അങ്ങ് പോവാ, അങ്ങനെയാവാം. ഇപ്പോൾ കാണാത്തൊരു കാര്യത്തെ പോലെ എന്ത് രസമായിട്ടാണ് വർണ്ണിക്കുന്നത്. ഇന്നിപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട അങ്ങനെ ഒരു സീൻ ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാം? എല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷേ ഞാൻ പകുതി കാണുകയാണ്, ഞാൻ കരയായിരുന്നു തുടക്കം മുതലേ, കരയായിരുന്നു. പക്ഷേ ദയവായി അവിടെ അപ്രോച്ച് ചെയ്യുമ്പോൾ ദയവായി പെർമിഷൻ തന്നപ്പോൾ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആഡോൺസ് ഒന്നും പാടില്ല, എങ്ങനെയാണ് റിയൽ ലൈഫ് ഞാൻ ജീവിച്ചത് അതുപോലെ ചെയ്യാവൂ എന്ന് പറഞ്ഞിരുന്നു. അത് ചെയ്യാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. കഥയിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ പറയാൻ? പിന്നെ എന്ന് വെച്ചാൽ കൂടുതലും പറഞ്ഞത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, അല്ലാതെ ദയവായിയുടെ നാവിൽ നിന്ന് വീണത് തന്നെയാണ് നമ്മൾ സ്ക്രിപ്റ്റാക്കി സിനിമയാക്കിയിട്ടുള്ളത്, അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം സിനിമ ചെയ്യുന്ന ഒരാളല്ല എന്ന് സ്വന്തം വർക്കിലൂടെ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരാളാണ്. സോഷ്യൽ കോഴ്സസ് ഇപ്പോൾ എഴുതുന്ന സിനിമയാണെങ്കിലും അഭിനയിച്ചിട്ടുണ്ട് ആ സിനിമകളാണെങ്കിലും എല്ലാം അതെ. അപ്പോൾ ദയാബായിയുടെ സിനിമ ചെയ്യുന്നതും ആ ഒരു ഫാക്ടർ മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ്? ഡെഫിനറ്റ്ലി. എന്ന് വെച്ചാൽ ഇപ്പം ദയാബായി എന്ന് പറയുന്ന ഒരാളിനെ പൂർണ്ണമായി അറിയാത്ത ആൾക്കാരാണ് കൂടുതലും. എന്ന് വെച്ചാൽ ഇപ്പം പലരും മലയാളി എന്ന രീതിയിൽ പോലും അറിയില്ല. ചിലർക്ക് ഒക്കെ എവിടെയെങ്കിലും ന്യൂസിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ടി വിയിൽ എന്തെങ്കിലും ക്ലിപ്പിങ്ങിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഡീറ്റെയിൽ ആയിട്ട് ആർക്കും അറിയില്ല. അപ്പോൾ അതിനെ നമ്മൾ അസെ മലയാളി നമ്മൾ പ്രൗഡ് ആയിട്ടിരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. അത് മനസ്സിലാക്കിക്കുക എന്നുള്ളൊരു ഉദ്ദേശവും കൂടെ ഉണ്ട് അതിൻ്റെ പിന്നിൽ. ഇപ്പോഴത്തെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാലേ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ആ ഒരു ഭ്രമം ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ആൾക്കാരാണല്ലോ ഇപ്പോൾ. അത് പക്ഷേ ചെറുതിലേ ശീലിച്ചു വരുന്ന ഒരാളാണ്, അതെങ്ങനെയാ പറ്റുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു പ്രണയം, ഒരു ഒരു കാര്യത്തിൽ നമുക്ക് ഇൻറ്റൻസ് ആയിട്ട് ഇത് അതൊക്കെ പറ്റും, നത്തിങ് ഈസ് ഇമ്പോസിബിൾ. പിന്നെ ഇങ്ങനെയുള്ള മോഹങ്ങളല്ലായിരുന്നു, മോഹം ഇങ്ങനെയുള്ള ഒരു ലൈഫായിരുന്നു. അപ്പോൾ അതൊക്കെ എമ്മിറ്റ് തരില്ല. പിന്നെയൊക്കെ കുറേ ലേറ്റായിക്കഴിഞ്ഞ് എനിക്ക് വഴി കിട്ടാത്തത് കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വേർ ടു ഗോ, വേർ വിൽ ഐ ഫിറ്റ്, വേർ ഇസ് മൈ ലൈഫ്, ഈ ചോദ്യങ്ങൾ കോൺവെൻറ്റിൽ പോയി, ദിസ് ഇസ് നോട്ട് ഫോർ മീ, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാൾ എപ്പോഴും പിന്നെ ഒരു മിസ്ഫിറ്റായിട്ടാണ് കാണുന്നത്. അങ്ങനെയാകുമ്പം ഫിറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള, പക്ഷേ ഇത് നമ്മൾ കണ്ടിട്ടുള്ള ഒന്നിനെ ഫോളോ ചെയ്യാൻ എളുപ്പമുണ്ട്, ഇത് ഇവിടെ ഉള്ളു, ഇമേജസിലേ ഉള്ളു. അതുകൊണ്ട് അത് പ്രയാസമായിരുന്നു. എങ്ങനെയാലും പിന്നെ ഞാൻ ബൈബിളിൽ കൂടെ ഒത്തിരി യാത്ര നടത്തി, ബൈബിൾ വായിച്ചു. അപ്പോൾ കർത്താവിൻ്റെ, അതായത് ഈ മനുഷ്യരും മനുഷ്യരും നമ്മൾ ആദ്യം മുതലേ പടയാ, മത്സരബുദ്ധി, അസൂയ, സ്വാർത്ഥ താല്പര്യം, അപ്പോൾ എന്നും ഇങ്ങനെയാണ്. അവരെ നന്നാക്കാനായിട്ട് എത്രയോ എഫേർട്സ്, എത്ര പേരെ വിട്ടു പ്രവാചകന്മാരെ ഇവരെ ഒന്ന് പഠിപ്പിക്കാൻ, നത്തിങ് ഹാപ്പൻ. അവസാനം ആ ദൈവം എന്ന് പറയുന്നത് ശൂന്യനായിട്ട് ഒരു മനുഷ്യനായിട്ട് ജനിക്കുന്നു,
ദൈവത്തിന് എന്തെല്ലാം പദ്ധതി ഉണ്ടാക്കാമായിരുന്നു. വൈ ഹി ഹാഡ് ടു ഡു, ഇതെൻ്റെ മനസ്സിൽ ഇന്നും ഞാൻ ചോദിക്കുന്നു, വൈ ഡിഡ് യു ഗോ ദാറ്റ് വേ? ഈ മനുഷ്യരെ പഠിപ്പിക്കാനും നന്നാക്കാൻ, വൈ ഡിഡ് യു ചൂസ് ദാറ്റ്? ജനിക്കാനൊരു സ്ഥലം പോലുമില്ല മൃഗങ്ങളുടെ ഇടയ്ക്ക്, അത്രയും അൺസർട്ടൺ ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു ജനനം. അത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ വെട്ടിക്കൊല്ലാൻ പോകുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ഓടുന്നോട്ടം. അങ്ങനെ ഇതെല്ലാം ഞാൻ ശരിക്കും വായിച്ച് അത് മനസ്സിൽ കണ്ട, അതുകൊണ്ട് എളുപ്പമായിരുന്നു. നത്തിങ് വാസ് ഇംപോസിബിൾ. പക്ഷേ ഇത്തരം മനുഷ്യരുടെ ഇടയിൽ തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത എപ്പോഴെങ്കിലുമൊക്കെ തലക്കൂടിയൊക്കെ വരാറുണ്ടോ? ഞാൻ മനുഷ്യരുടെ ഇടയ്ക്ക് അതുകൊണ്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇത്രയും പോപ്പുലറായി എന്നിട്ട് പോലും ഇപ്പോഴും എല്ലാവരും ഒന്നും അറിയേല. ഇന്നലെ തന്നെ, ഇന്നലെയല്ല, മിനിങ്ങാണ്, ഞാൻ പാതിരായ ദേശം ആയപ്പോഴാണ് എറണാകുളം നോർത്ത് ട്രെയിനിൽ ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നത്, അവിടെ ഇറങ്ങി. പക്ഷേ എനിക്ക് പോകേണ്ടിടത്ത് ഞാൻ ആ നേരത്തെ പോയി കയറുകയല്ല. അപ്പം ഞാൻ ഓർത്ത് ഞാൻ സ്റ്റേഷനിൽ കിടന്ന് പറഞ്ഞിട്ട് നേരം വെളുക്കുമ്പം പോവാം. ഭയങ്കര മഴയായിരുന്നു, മഴ നനയാതെ ഷീറ്റ് ഇതൊക്കെ ഉണ്ട്, എന്നാലും പ്ലാറ്റ്ഫോം മുഴുവൻ മഴ. ഒരു ഇച്ചിരി മഴ വെള്ളം വീഴാത്ത സ്ഥലം നോക്കി ഞാൻ മരിച്ചു. ആദ്യം ബെഞ്ചേ കിടക്കാൻ ഞാൻ ഓർത്ത്, ബെഞ്ചിൽ ഇരിക്കാനുള്ള സ്ഥലമല്ലേ, പാസഞ്ചേഴ്സൊക്കെ വന്ന് അവരവിടെ ഇരുന്നോട്ടെ. സോ ഞാൻ നിലത്ത് ഒരിടത്ത് വിരിച്ച് ഇങ്ങനെ കിടന്നു. നേരം വിളിക്കാറായപ്പോൾ അവിടെ നിന്നിട്ട് ഒരു ടോയ്ലറ്റ് അന്വേഷിച്ചു പോയി. അപ്പം പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്, അവിടെ ഒരു സ്ത്രീ ഉണ്ട്. ഞാൻ പറഞ്ഞു പോവാനാണ്. ആദ്യം പറഞ്ഞു 10 രൂപ, അത് കഴിഞ്ഞിച്ച് പെട്ടെന്ന് തിരുത്തി 10 രൂപയാ. അത് ഞാൻ പറഞ്ഞു, എന്താ മലയാളം മാറി, ഭാഷ മാറി തന്നെ, ഈ മലയാളികളെ ഇങ്ങനത്തെ മൂക്കുത്തി ഇടുകയല്ല. എനിക്ക് അവളോട് പറയണമെന്ന്, ഈ മലയാളികൾ ഈ പഞ്ചാബി വേഷം ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കുന്ന സൽവാർ സൂട്ട് ഇട്ടുകൊണ്ടിരിക്കുക ഇത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്നതാണോ? ഈ ഭൂമിയിലുണ്ട്, കാരണം എല്ലാവരും എന്നെ അറിയുന്നതാ. ഇവരിങ്ങനെയൊന്നും വലിയ പ്രസംഗം, എന്നിട്ട് ഞാൻ 20 ഇന്ത്യയാണ് കൊടുത്തത്, അപ്പം 10 രൂപ അതാ എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യരുത്. എന്നിട്ട് അവർ തന്ന് മലയാളികൾ കൊണ്ടൊരു സ്റ്റാൻഡേർഡ് ആ വേഷത്തിൽ വേണം പറയുന്നത്. പിന്നെ ഞാൻ ഉള്ളിൽ പോയി, ആ 20 രൂപ അവിടെ ഉണ്ട്. കഴിഞ്ഞിച്ച് അവരിങ്ങനെ വന്നേച്ച് ഇവിടെ വന്ന് ആ പൈസ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് തന്ന ഞാൻ പൈസ, നിങ്ങൾ ആ പൈസ എടുത്തു എന്നിട്ട് അവിടെ എറിഞ്ഞിട്ട് പോയി. അപ്പോൾ ഇവിടെ 1-2 മനുഷ്യർ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ കൊടുത്തു, അവർ 10 രൂപ എനിക്ക് ബാലൻസ് തരേണ്ട, തന്നാലും ഇല്ലെങ്കിലും അവരെടുത്തു അത് ആ പൈസ എൻ്റെ കയ്യിൽ നിന്ന്, ഞാൻ എടുക്കാൻ വന്നില്ല, അത് വേറെ ആരാണ്ടും എടുത്തുകൊണ്ട് പോയി. അത്ര എങ്ങനെ എനിക്ക് അവർക്കും സ്റ്റേഷൻ മാസ്റ്റർക്കും എഴുതുന്നില്ല, എപ്പോഴും ഞാൻ എഴുതും. കാരണം അവർ ഈ വേഷം ഇതൊന്നും മനുഷ്യരെ മനുഷ്യരായിട്ട് കാണും എന്തായാലും. ഇപ്പോൾ ഉടുപ്പിനെ പറ്റി പറഞ്ഞപ്പോഴേ, ഈ ഉടുപ്പും ഓർണമെൻസും ഈ ചെരുപ്പില്ലാതെയുള്ള നടത്തമൊക്കെ, ചെരുപ്പില്ലാതെ ആ നിരാഹാരം കിടന്നപ്പോൾ എൻ്റെ കാലിന് ഒത്തിരി പ്രശ്നങ്ങൾ, ഞാൻ വടിയും കുത്തിയായിരുന്നു കുറച്ച് നാളായി ആളിൽ വടി കളഞ്ഞിട്ട്. പക്ഷേ ഈ നേഴ്സിന് ചെയ്ത് കണ്ടില്ല എൻ്റെ പേർ, ചെരുപ്പ് കയറ്റാനൊരു പ്രയാസമുണ്ട്, അതിനുള്ള മടി കൊണ്ട് കൂടെ നടക്കുന്ന. പിന്നെ ഇവിടെയൊന്നും അധികം നടക്കണ്ടല്ലോ, കല്ലും മണ്ണും ഉള്ളിടത്ത്. അതുകൊണ്ട് അപ്പോൾ ഈ ഉടുപ്പുകളൊക്കെ എവിടുന്ന വാങ്ങലും കാര്യങ്ങളും? വാങ്ങിക്കുന്നതല്ല, ഞാൻ തന്നെ തയ്ക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പം കണ്ണ് ചെറുവീക്കാതെ കൊണ്ട് ഞാൻ തയ്ക്കാറില്ല, ഡിസൈൻ ചെയ്ത് കൊടുക്കും, തയ്പ്പിക്കും. അവിടുത്തെ ട്രഡീഷണൽ വേഷമാണ്. ഇതിലാണ് ഏറ്റവും കംഫർട്ടബിൾ. സിനിമയിൽ ഏറ്റവും മനോഹരമായ ഇഷ്ടപ്പെട്ട ഒരു സീൻ ഏതാന്ന് ഡയറക്ടറോട് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം ഉണ്ടാവുക? പടം ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഒത്തിരി ആർട്ടിസ്റ്റുകളെ അപ്രോച്ച് ചെയ്തിരുന്നു, ഹിന്ദിയിലുള്ള ആർട്ടിസ്റ്റുകളെ അപ്രോച്ച് ചെയ്തിരുന്നു. പക്ഷേ പലരുടെയും ഒരു ചെറിയ ബഡ്ജറ്റഡ് ഫിലിമാണ്. അപ്പം ആ ബഡ്ജറ്റ്, അവർ ചോദിക്കുന്ന ബഡ്ജറ്റുകളൊന്നും മെയിൻ ഹീറോയിൻസ് ഉൾപ്പെടെ ചെയ്യാൻ ഓക്കെ ആയിരുന്നു. പക്ഷേ അവർ ചോദിക്കുന്ന എമൗണ്ട് നമുക്ക് റൈസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു, അത് ഭയങ്കര കൂടുതലായിരുന്നു. അങ്ങനെയാണ് ബിദിത ബാഗ് എന്ന് പറയുന്ന ഈ ആക്ട്രസിലേക്ക് വരുന്നത്. അപ്പോൾ അവർ നവാസുദ്ദീൻ സിദ്ദീഖിയുടെ നായികയായിട്ട് അഭിനയിച്ചതാണെന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടേ ഇല്ല. അവരൊരു സാധാരണ ഒരു ബിഗിനർ എന്നുള്ള രീതിയിലാണ് നമ്മൾക്ക് പെരുമാറിയത്. അവർ വളരെ മനോഹരമായിട്ട് എല്ലാ സീനുകളും ദയാബായി മിക്കവാറും ദിവസങ്ങളിൽ ഷൂട്ട് കാണാൻ വരുമായിരുന്നു. അപ്പം ദയാബായിയെ പോലെ തന്നെ ചെയ്യാനായിട്ട് പുള്ളിക്കാരത്തെ ശ്രമിച്ചിട്ടുണ്ട് മാക്സിമം. അപ്പം അതിൽ
ഒരു പോലീസ് സ്റ്റേഷൻ സീക്വൻസ് ഉണ്ട്, ആൻഡ് ദെൻ ഗുപ്ത എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുമായിട്ടുള്ളൊരു സീക്വൻസ്, അതൊക്കെ ഭയങ്കരമായിട്ട് പുള്ളിക്കാരത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ കോട്ട് സീക്വൻസ്, അങ്ങനെ ഒരു മൂന്ന് നാലെണ്ണം ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരത്തി. അത് ഫിലിം കാണുമ്പോഴത്തേക്ക് നമുക്ക് ഓഡിയൻസിന് മനസ്സിലാവും. ഈ പറഞ്ഞല്ലേ, ഹീറോയിന് എന്തെങ്കിലും ടിപ്സ് ഒക്കെ കൊടുത്തിരുന്നോ ഇങ്ങനെ ചെയ്യണം? അങ്ങനെ ടിപ്സ് കാര്യമായിട്ട് കൊടുത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇന്ന് സിനിമ കണ്ടപ്പോൾ എൻ്റെ ആ വാക്കിംഗ് സ്റ്റൈൽ പോലും പുള്ളി എടുത്ത്. ഞാനൊരു കോല കയറിയായിരുന്നു, മരം കയറിയ ഒരു മടംചാടി എന്നുള്ള പേരുണ്ടല്ലോ, അതുകൊണ്ട് മരം കയറിയായിരുന്നു. പിന്നെ ഞാൻ മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്നായിരുന്നു വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ കോൺവെൻറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞ ഒരു ഓർഫനേജ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ മെഷീനിലൊക്കെ ഇങ്ങനെ നടക്കേണ്ടതല്ലേ എന്നിങ്ങനെ സൈക്കിള് പഠിക്കണമെന്നുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ ഗ്രാൻഡ് ഫാദർ മംഗലാപുരത്ത് എന്നെ ഒരാളെയും കൂട്ടി വിട്ട് ഈ ലേഡീസ് സൈക്കിൾ മേടിച്ചു കൊണ്ടുവന്നു പഠിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് വരുമ്പം തോട്ടത്ത് നിന്നുകൊണ്ട് ചെറുക്കന്മാർ, പെണ്ണ് മരം കയറി, പെണ്ണ് കോലയെ കയറി, പെണ്ണ് കോല വണ്ടിയെ കയറി എന്ന് പറഞ്ഞു പാട്ട്. ലൈഫ് വാസ് ഗുഡ്. ട്രൈബൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, യങ് ഗേൾസിൻ്റെ എഡ്യൂക്കേഷന് വേണ്ടി, ഇപ്പോൾ എൻഡോസൾഫാൻ ബാധിതർക്ക് വേണ്ടിയെല്ലാം. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴേ എത്രമാത്രം സാറ്റിസ്ഫൈഡ് ആണ്? ലൈക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു ഉത്തരം? കിട്ടിയെന്ന് ചോദിച്ചാൽ അഗൈൻ നത്തിങ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച വഴിയെ ഞാൻ നടന്നു, ഞാൻ ബോധ്യമായത് ചെയ്തു, അതിലേ എനിക്ക് സാറ്റിസ്ഫൈഡ്. സർക്കാരിൽ നിന്ന് കിട്ടിയത് ഐ എം നോട്ട് സാറ്റിസ്ഫൈഡ്. നമ്മുടെ ഭരണഘടനയനുസരിച്ച് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. എനിക്കും എൻ്റെ അവിടുത്തെ നീതി ന്യായത്തിൻ്റെ ഫൈറ്റിലും ഈ കുട്ടികളുടെ കാര്യത്തിലും അതിനെനിക്കിനിയും പ്രതീക്ഷയുള്ളത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ. പിന്നെ ഇപ്പോൾ എനിക്ക് പ്രതീക്ഷയുള്ളത് കേരളത്തിലെ ഹൈക്കോർട്ടും സുപ്രീം കോർട്ടിലും ചില വ്യക്തികളുണ്ട് റിയലി റാഡിക്കൽ. ഈ രണ്ട് പ്രതീക്ഷ വെച്ച് ഇനി മുന്നോട്ട് പോകും. ഇനി സിനിമയിലേക്ക് വരുമ്പോൾ ഇതിലെ നായിക ആൾക്ക് എങ്ങനെയാണ് ഒരു ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തത്? ശരിക്കും അവർക്ക് സ്ക്രിപ്റ്റ് നേരത്തെ വായിക്കാൻ കൊടുത്തിരുന്നു. സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുത്തപ്പോൾ തന്നെ അവർക്ക് വന്ന് ദയവായി ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല. പുള്ളിക്കാരത്തി ഷൂട്ടിംഗ് ബിസി ആയിരുന്നു. ഇവരുടെ കുറച്ച് ഫോട്ടോസ് ഒക്കെ നമ്മൾ സെറ്റ് ആ ഇവർ തമ്മിൽ ഭയങ്കര കമ്പനിയായിരുന്നു. ദയവായി സെറ്റിൽ വന്നു കഴിഞ്ഞാൽ അപ്പം ഡ്രൈ സ്കിന്ന് എന്നുവെച്ചാൽ അവിടെ ഭയങ്കര ചൂടാ. അപ്പോഴത്തേക്ക് ദയവായി സെറ്റിൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴെ തന്നെ പുള്ളിക്കാരത്തി പിന്റു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരു അസിസ്റ്റൻ്റുണ്ട്, അസിസ്റ്റൻ്റെ വിളിച്ചിട്ട് തേൽ കൊണ്ടുവന്ന് തേൽ മാലിഷ് എന്ന് പറഞ്ഞിട്ട് മുഖത്തെല്ലാം തേച്ച് ഇവർ തമ്മിൽ ഭയങ്കര ഇൻട്രാക്ഷൻസ് ആയിരുന്നു. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ വരുമായിരുന്നു. എന്ന് വെച്ചാൽ ഗ്രാമത്തിൽ തന്നെയായിരുന്നല്ലോ ഷൂട്ടുകൾ, ഒരു മൂന്ന് ഗ്രാമത്തിലായിട്ടാണ് ഷൂട്ട് ചെയ്തത്. പുള്ളിക്കാരത്തിൻ്റെ ഹോംവർക്ക് എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിക്ക് ഡയറക്റ്റ് വരാൻ പറ്റാത്ത കാരണം ഈ ഡോക്യുമെൻ്ററീസ് എല്ലാം കണ്ട് ദയാബായിയുടെ ബിഹേവിയർ എങ്ങനെയാണ്, ആക്സെൻ്റ് എങ്ങനെയാണ്, ഇതെല്ലാം കണ്ടുപിടിച്ച് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഹെലികാം ഷോട്ടിലൂടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് നമ്മളെ എഡിറ്റർ സി എൻ ശ്രീകാന്ത്, അപ്പം ഞങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് എഡിറ്റ് ചെയ്തപ്പം പുള്ളി റഫ് കട്ട് ചെയ്തു. റഫ് കട്ട് ചെയ്തപ്പോഴത്തേക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിരുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, അണ്ണാ ഇത് റിയൽ ദയാബായി വെച്ചാൽ ഷൂട്ട് ചെയ്തതെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി, അല്ല ആ നടപ്പ് പോലും അങ്ങനെ. ഞാനപ്പം നിങ്ങളിതിങ്ങനെ പുള്ളിക്കാരത്തി വെച്ച് ഷൂട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാൻ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് ബിദിതയാണെന്ന് അറിയുന്നത്. അപ്പോൾ ഞാനത് ബിദിതയോട് ഡബ്ബിങ്ങിന് വന്നപ്പോൾ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാനൊരു 38 ദിവസം നമ്മൾ ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് അടുത്ത പടത്തിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി പാടുവിടേണ്ടി വരുന്നു ഈ നടപ്പ് മാറ്റിയെടുക്കാൻ. അത്രയും ഡെഡിക്കേറ്റഡ് ആണ്. ഒരു ഫെസിലിറ്റി ഇല്ലാത്ത നാട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം ദയവായി ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം നമ്മളെ സംബന്ധിച്ചുള്ള ഇപ്പോഴും എത്തിപ്പെടാൻ പാടുള്ള ഒരു സ്ഥലമാണ്. അപ്പം 10-50 വർഷത്തിന് മുമ്പ് അവിടെ എത്തിപ്പെട്ട ഒരാളെ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളത് അത്ര അതിശയമാണ്. ഞാനിപ്പം താമസിക്കുന്നതിന് കുറെ കുറെ ദിവസം 10-12 കിലോമീറ്റർ നടന്ന പോകേണ്ടി വില്ലേജ്. 16 വർഷം ഞാൻ ജീവിച്ചത്. ഇപ്പോഴും അവിടെ വണ്ടി കയറുകയല്ലേ? അവിടെ വണ്ടി ചെന്നില്ല, നമ്മളെ ഷൂട്ടിംഗ് വണ്ടിയൊന്നും നമുക്ക് അവിടെ ചെന്നില്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത് അവിടെ വരെ എത്തി അവർക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പൊരുതി. ഇപ്പോഴും 84 മന്ത് വയസ്സിൽ ആ പൊരുതലും ആ ഫയറും ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ശരിക്കും ഇങ്ങനൊരു ലൈഫിനെ കുറിച്ചിട്ട് നമ്മൾ ഫിലിം ചെയ്തു. ഫിലിം ചെയ്തതിന് ശേഷം ഇതൊരു നറേഷനോടുകൂടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ നറേഷനങ്ങനെ ഇതുപോലെ തന്നെ ഹിന്ദിയിൽ പല വലിയ വലിയ ആർട്ടിസ്റ്റുകളോടും നമ്മൾ സഹായം ചോദിച്ചു ഇങ്ങനൊരു നറേഷൻ. അപ്പം നമ്മളെ അവിടെയും
ലിമിറ്റഡ് ബഡ്ജറ്റാണ് വിഷയം. അപ്പോൾ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ വലിയ എമൗണ്ട് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് മോഹൻലാൽ സാറിനെ പോയി കണ്ടു, സംസാരിച്ചു. അദ്ദേഹം ഒരു പൈസയും മേടിക്കാതെ നമുക്ക് ദയാബായിയെ കുറിച്ചിട്ടുള്ള നറേഷൻ അദ്ദേഹം ചെയ്തതാണ്. അത് നമ്മൾ പറയാതിരിക്കാൻ വയ്യ. ഞാനിവർക്ക് സജസ്റ്റ് ചെയ്തിരുന്നത് നന്ദിതാദാസിനെയാണ്. നന്ദിത എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പം ബൈ ചാൻസ് ഞങ്ങൾ ആയതാണ് ഫ്രണ്ട്ലി. നന്ദിതയാണ് ആദ്യമായിട്ട് ആദ്യത്തെ ദിവസം ഞങ്ങൾ മീറ്റ് ചെയ്യുന്ന ദിവസം കുറച്ച് സംസാരിച്ചു. മസ്സി സംബഡി ഹാസ് ടു ഡു എ ഫിലിം ഓൺ യു ഓൺ യുവർ ലൈഫ് പറഞ്ഞ ആൾ പുള്ളിയാണ്. അപ്പം നന്ദിതയെ ഞാൻ സജസ്റ്റ് ചെയ്ത സംഭവം അവർ വേറെ ആളിനെ കണ്ടു. ഇറ്റ്സ് ഓക്കെ. കണക്കാണോ അതിൽ? ഇല്ല ഇല്ല. ഈ സിനിമ എന്ന് പറയുന്ന മീഡിയത്തിന് ഇതുപോലെ സോഷ്യലി ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കാനുള്ള ഒരു മീഡിയമാണല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് കാണുന്നത്? ഈ സിനിമ എന്ന് പറയുന്ന മീഡിയത്തെ എത്രമാത്രം പവർഫുൾ ആയിട്ടാണ് കാണുന്നത്? കോമൺ പീപ്പിൾ പോകുന്ന ഒരു ഇതുകൊണ്ടാണ് ഞാനത് പവർഫുള്ളായിട്ട് കാണുന്നത്, വേറെ അല്ല. പക്ഷെ എനിക്ക് നാടകമാണ് കൂടുതൽ, അതാണ് ഒത്തിരി ഇഷ്ടം. നാടകം ഞാനും ഒത്തിരി നാടകം ചെയ്യുന്ന തെരുവ് നാടകമാണ് കൂടുതൽ വന്നാലും. പിന്നെ പൈസ അധികം പൈസ വേണ്ട, ഈസിലി യു ക്യാൻ ഡു. അതുകൊണ്ട് ഞാൻ അതാ ഇഷ്ടപ്പെടുന്നതേ ഉള്ളൂ. പക്ഷേ ഇന്നത്തെ ലോകത്ത് സാധാരണ ആളുകളെ ഫാസിനേറ്റ് ചെയ്യുന്നു, ഇൻഫ്ലുവൻസ് ചെയ്യുന്നു സിനിമയാണ്. നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടോ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ബയോപിക് ചെയ്യുമ്പോൾ? അതെന്തായാലും ഭയങ്കര ചലഞ്ച് തന്നെയാണ്. ജീവിച്ചിരിക്കുന്ന ഒരാളിൻ്റെ ബയോപിക് ചെയ്യുക എന്ന് പറയുന്നത് 100% ചലഞ്ച് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് അപ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അത് 100% അങ്ങനെ തന്നെയാണ്. അങ്ങനെ അഭിപ്രായ വ്യത്യാസം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ ദൈവം. ഇപ്പോൾ നമ്മുടെ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തെ പറ്റി ഇതിനേക്കാൾ കൂടുതൽ സംസാരിക്കാൻ വേറൊരാളില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിനെപ്പറ്റി എന്തെങ്കിലും? അത് ഓരോ തവണ ഞാൻ ന്യൂസ് കേൾക്കുമ്പോൾ ഞാൻ പൊട്ടിക്കരയും. ഈ കൺട്രി ബാരിയർ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ എത്തിപ്പെട്ടു. പാസ്പോർട്ട് വിസ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഷുവർലി ഐ വുഡ് ഹാവ് ഗോൺ ദെയർ. പക്ഷേ അതൊരു വലിയ സങ്കടമാണ് എനിക്ക്. അതും കുട്ടികളുമൊക്കെ മരിക്കുന്നത് കാണുമ്പോളേ ഓരോ തവണ എനിക്ക്. പിന്നെ അവിടെ ന്യൂസൊന്നുമില്ല, കേരളത്തിൽ വരുമ്പോഴാണ് പേപ്പറും വല്ലപ്പോഴും ഒക്കെ ടി വിയും ഒക്കെ കാണുന്നത്. വളരെ സങ്കടപ്പെടുത്തുന്ന, അത് ഇത്ര നാളായിട്ട് ഇത് പോകും. ഈ മാൻമെയ്ഡ് കലാമിറ്റീസിൽ ഏറ്റവും കൂടുതൽ കുട്ടികളും സ്ത്രീകളും ആണ് അനുഭവിക്കേണ്ടി വരാന്ന് അതെല്ലായിടത്തും. വാർ എന്ന് പറഞ്ഞാലും അത് തന്നെ. ഞാൻ ബംഗ്ലാദേശിൽ ജോലി ചെയ്ത, അതിനിപ്പുറത്ത് റെഫ്യൂജി ക്യാമ്പിൽ, അത് കഴിഞ്ഞു ഇത് കഴിഞ്ഞപ്പോഴേ അങ്ങോട്ട് പോയി ബംഗ്ലാദേശിൽ. ഒരു വാർ ടോൺ കൺട്രി എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ കാണുന്ന ആദ്യമായിട്ട് മെയിൻ വിക്ടിംസ് ചിൽഡ്രൻ. ബംഗ്ലാദേശ് വാറിൻ്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ഇതെല്ലാം നേരിട്ട് കണ്ട ആളാണ്. ഞാൻ തിരിച്ചു വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല പോകുന്നത്. കാരണം ഞാൻ ആദ്യം റെഫ്യൂജി ക്യാമ്പിൽ പോകാൻ പ്ലാൻ ചെയ്യുമ്പം പിന്നെ അവിടെ വർക്ക് ചെയ്യാനാണ് പോകുന്നത്. പക്ഷേ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു പോകേണ്ടതിൻ്റെ തലേ ദിവസം ഇൻഡോ പാക് വാർ യുദ്ധം പ്രഖ്യാപിച്ചു. എല്ലാവരും വീട്ടിൽ വന്ന് പറഞ്ഞു പപ്പ മ്യൂസിയം വിടണ്ട. പക്ഷെ പപ്പ പറഞ്ഞു ഞങ്ങൾ വിടുന്നതല്ല, അവൾ പോകുന്നതാണ്, പോകണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിർത്തി, മരണം ഇവിടെയും വരാം. ഇപ്പം സഹിക്കുകയല്ല, അവൾ ആഗ്രഹിച്ചതിന് വിട്ടില്ലല്ലോ എന്ന് ഓർത്ത്. അതേസമയം പോയിട്ട് അവിടെ യുദ്ധത്തിൽ മരിച്ചെന്ന് കേട്ടാൽ കരയും, പക്ഷേ അഭിമാനം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഒരിക്കലും എന്നെ തടഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പോകുമ്പോൾ ട്രെയിനിൽ ഒരു മനുഷ്യരില്ല. ടി ടി വന്ന് ഞാൻ കോട്ടയത്ത് പോയാൽ കയറുന്നു, ടിക്കറ്റ് ചെക്ക് ചെയ്തിട്ട് ചോദിച്ചു എന്തിനാണ് കൽക്കട്ടയ്ക്ക് പോകുന്നത്. എനിക്ക് പോകണം, ഞാൻ ഇതിന് പോകുന്നതെന്നൊന്നും പറഞ്ഞില്ല. എൻ്റെ ഒരു കസൻ അവിടെ വന്ന് എന്നെ റിസീവ് ചെയ്യും, റിഫ്യൂജി ക്യാമ്പിൽ കൊണ്ടുപോയി ആക്കും. അങ്ങനെയാണ് പോയത്. അന്നേരം പറഞ്ഞ് എല്ലാവരും ക്യാൻസൽ ചെയ്തു ടിക്കറ്റൊക്കെ, അവിടെ യുദ്ധമാണ്, ഒന്ന് രണ്ട് മിലിറ്ററിക്കാരൊക്കെ ഉള്ളു അവിടെ ഇവിടെയും പോകാനുള്ളവർ, വേറെ ആരുമില്ല. അതുകൊണ്ട് അന്ന് ഈ കാർഡ് ടിക്കറ്റാണ്, കഥ അടച്ചു, നീ ഇവിടുന്ന് വരാൻ ആരുമില്ല. ഞാനകത്തേച്ച അകത്ത് ബാത്റൂമിൽ പോയി എൻ്റെ മുടി വെട്ടി,
ഞാൻ ഓർത്ത് അവിടെയൊക്കെ ഒത്തിരി വർക്കൊക്കെ ഉള്ളത്, അന്ന് എനിക്ക് ഒത്തിരി കൂടെ മുടിയുണ്ട്, നീളമുണ്ട്, ഖനമുണ്ട്, ഇതിന് കയറാ ചെയ്യാൻ പോകണ്ട. പിന്നെ അമ്മായിക്കൊരു സമ്മാനം ഇരിക്കട്ടെ എന്നുണ്ട്, ആ മുടി നല്ലൊരു പാഴ്സലാക്കി എൻ്റെ കസിനെ അവിടെ ഏൽപ്പിച്ചു അമ്മായിക്ക് അയച്ചു കൊടുക്കാൻ. എൻ്റെ മനസ്സിൽ ഒരിക്കലും അല്ല ഞാൻ തിരിച്ചു വരുമെന്ന്, യുദ്ധമുള്ളിടത്തോട്ടല്ലേ പോകുന്നത്. ഇത് കഴിഞ്ഞിച്ച് ഈ റെഫ്യൂജി ക്യാമ്പിൽ ഇവിടെ കൽക്കട്ട ജോലി ചെയ്തേച്ച് വാറായതുകൊണ്ട് ഈ ത്രിപുര സൈഡിൽ ആർക്കും ഇഷ്ടമല്ല ബോർഡർ ലൈനിൽ പോകാൻ. ഞാൻ ഓപ്റ്റ് ചെയ്തു. അവിടെയെല്ലാം കർഫ്യൂ അല്ലേ, യുദ്ധം ബോംബിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് വൈകിട്ടായ ലൈറ്റില്ല, മെഴുകുതിരിയും കത്തിച്ച് ബ്ലാക്ക് കർട്ടനും ഇട്ട് ജീവിക്കുക. അപ്പോൾ ഈ എൻ്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നു ലോക്കൽ, അവൾ കട്ടിലിനടിയിൽ പോയി വിളിച്ചിരിക്കും, അപ്പുറത്ത് ബോംബിടുന്നതിൻ്റെ ഒച്ച കേൾക്കാം, ഭൂമി ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യും. ഞാൻ ഈ കർട്ടൻ ഇങ്ങനെ മാറ്റി നോക്കും അവിടെ എന്താണെന്ന്, എനിക്ക് ക്യൂരിയോസിറ്റി ആയപ്പോഴും. പക്ഷെ അതൊക്കെ വലിയ അനുഭവമായിരുന്നു. ഇനിയിപ്പോൾ സിനിമ തിയേറ്ററുകളിലേക്ക് വരുമ്പോൾ എന്താണ് ഓഡിയൻസിനോടൊരു വൈൻഡിങ് നോട്ട് പോലെ പറയാനുള്ളത്? എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, ഇങ്ങനൊരു ലൈഫിനെ കുറിച്ചിട്ട് മാക്സിമം അറിയാൻ ശ്രമിക്കുക. അറിഞ്ഞതിന് അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി ഡയറക്റ്റ് അറിയാൻ ശ്രമിക്കുക. എല്ലാവരും അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് സിനിമ? ഇനി ഈ കൊച്ചു ചെറുപ്പക്കാരൊക്കെ ചുമ്മാ സൂപ്പർഫിഷ്യലായിട്ട് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ള, എനിക്കറിയത്തില്ല നിങ്ങൾ വായിച്ചിട്ടുണ്ടോയെന്ന്, ഇക്കിഗായി എന്നുള്ള പുസ്തകം. എനിക്കൊരാളാ പുസ്തകം ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്നു, ദയവായി ദയവായിയുടെ ലൈഫ് ഇതിലുണ്ട് എന്നും പറഞ്ഞ് തന്നതാണ്. നമുക്കൊരു ഇക്കിഗായി ഉണ്ടെങ്കിൽ അത് നമ്മളെ എങ്ങനെയെങ്കിലും കൊണ്ടുപോയിക്കോളൂ. അത് വേണം. ഇന്ന് ഒരുപാട് പേർക്ക് അതില്ല, ജസ്റ്റ് സൂപ്പർഫിഷ്യലി ഇതും കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു ഇങ്ങനെ നടന്നു. ഈവൻ പഠിക്കുന്നതും എന്തിനാണ്, ഒരു ജോബ് കിട്ടുക, ദാറ്റ്സ് ഓൾ. മനുഷ്യർ മൃഗങ്ങളെക്കാളും കുറേ നീഡ്സ് ഉണ്ട്, ഇതും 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 മാത്രമല്ല, സംതിങ് മച്ച് മോർ. അത് കണ്ടുപിടിച്ച് എൻജോയ് ലൈഫ്, അപ്പോഴാണ് നമുക്ക് ആ ലൈഫിൻ്റെ ജോയ് വരുന്നത്, എത്ര ഹാർഷ് ലൈഫാണെങ്കിലും. ഒരുപാട് സന്തോഷം സംസാരിക്കാൻ പറ്റിയതിൽ. ഇനിയും ജീവിതത്തെ ഇതേ പ്രതീക്ഷയോടെ തന്നെ കാണുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഹാപ്പിയായി. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ പേരെ ചിരി കൊടുക്കുക, എപ്പോഴും.